കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. വീഡിയോ കാണില്ലേ? കാണാം മാതാജി, കാണുന്നുണ്ട്. മാതാജിയെ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇപ്പൊ കാണണ്ട അല്ലേ? കാണാം മാതാജി. കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മള് എന്താണ് അധ്യായം 8 പരമപദപ്രാപ്തി, അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7ാമത്തെ ശ്ലോകം വരെ അല്ലെ? ഏത് ശ്ലോകം വരെ നമ്മൾ നോക്കി? 6 കഴിഞ്ഞു. 7ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതെന്നാലും നോക്കി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. 7. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയിധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്. ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തൻ്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും വേണം. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല.
ഭഗവാനെ പ്രാപിക്കാനുള്ള എളുപ്പ വഴി ഭഗവാൻ അർജുനന് പറയാണ്. അർജുനന്റെ ധർമ്മം എന്താണെന്ന് വെച്ചാൽ യുദ്ധം ചെയ്യുക എന്നതാണ് അർജുനന്റെ ധർമ്മം. അതുകൊണ്ട് ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം തൻ്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. ശത്രുക്കളെ സംഹരിച്ച് പ്രജകളെ സംരക്ഷിക്കുക എന്ന കർമ്മം ചെയ്യണം. അതിനൊപ്പം ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് എന്നെ മനസ്സിൽ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യുക. കൃഷ്ണനെയും അതിനു മുന്നേ എന്താണ്? തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം തൻ്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചുമിരുന്നാൽ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. മാം എന്ന് വെച്ചാൽ എന്നെ, അതിൻ്റെ മീനിങ്ങിൽ നോക്കുക. മലയാളം മാം അനുസ്മര യുദ്ധജ എന്ന് വെച്ചാൽ എന്താണ്? എന്നെ അനുസ്മരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യണം. മാം അനുസ്മര യുദ്ധജ, എന്നെ, മാം എന്ന് വെച്ചാൽ എന്നെ, അനുസ്മരിക്കുക, യുദ്ധജ യുദ്ധം ചെയ്യുക, മയി എന്നിൽ അർപ്പിത മനോബുദ്ധി അർപ്പിക്കപ്പെട്ട മനോബുദ്ധികളോടുകൂടിയ, മാം എന്നെ തന്നെ, ഏഷ്യസി പ്രാപിക്കും, അസംശയം സംശയമില്ല. അങ്ങനെ നീ കർമ്മം ചെയ്താൽ എന്നെ തന്നെ പ്രാപിക്കും, അതിൽ യാതൊരു സംശയമില്ല. ചിലതിൽ അർത്ഥം ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് മാം അനുസ്മര യുദ്ധജ, എന്നെ തന്നെ അനുസ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക. ഏത് രൂപത്തിലാണ് കാണേണ്ടത്? ശ്രീകൃഷ്ണ രൂപത്തിൽ. ഭഗവാനെ ആ ശ്രീകൃഷ്ണ രൂപത്തിൽ രണ്ട് കൈകളോടുകൂടിയ ഭഗവാന്റെ ആ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം നിയതമായ കർമ്മവും ചെയ്യുക. അപ്പൊ തങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും, ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും ഇതാണ് പറയുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുക. നമ്മൾ ഗൃഹസ്ഥരാണ്, നമ്മുടെ വീട്ടിൽ നമ്മൾക്കായ ഉത്തരവാദിത്തങ്ങളും കർമ്മങ്ങളും ഉണ്ട്. ആ കർമ്മങ്ങൾ ചെയ്യാതെ ഓടിപ്പോയി ഒരു മൂലയിലിരുന്ന് നാമം ജപിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വനത്തിൽ വീടും കുടുംബവും ഒക്കെ വേണ്ടാന്ന് വെച്ച് വനത്തിൽ പോയി ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അതൊന്നല്ല നമ്മുടെ ധർമ്മം. നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അതാണ് ഇവിടെ പറയുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഭഗവാനെ ഓർക്കുകയും ചെയ്യാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. നമ്മൾ നാമം ചൊല്ലിക്കൊണ്ട് എപ്പോഴും ഈ 16 മാല തന്നെ നമ്മൾ ശരിക്കും ധ്യാനത്തോടുകൂടി, അല്ലെന്നുണ്ടെങ്കിൽ അപരാധങ്ങളൊന്നുമില്ലാതെ നാമം ജപിച്ചു കഴിഞ്ഞാൽ സദാസമയവും നമ്മുടെ നാവില് നാമം അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നാമം നമ്മുടെ നാവില് ഉണ്ടായിരിക്കും. അപ്പൊ കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലെത്തിക്കും എന്നതിന് ഒരു സംശയവുമില്ല. 2-ാമത്തെ സ്കന്ധത്തിൽ തന്നെ, ഭാഗവതത്തിലെ 2-ാമത്തെ സ്കന്ധത്തിലെ 1-ാമത്തെ അധ്യായത്തില് ഈ അപരാധങ്ങളൊന്നും കൂടാതെ എങ്ങനെ നാമം ജപിക്കാം എന്ന് പറയുന്ന എല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് ഭാഗവതത്തില്. അപ്പൊ അതൊക്കെ ഒന്ന് ബുക്കുള്ളവരൊക്കെ ഒന്ന് എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാല് ആ 10 അപരാധങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നാമം ജപിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഭാഗവതത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അടുത്ത നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന
പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ആരാണോ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, ആരാണോ മാർഗത്തിൽ നിന്ന്, ആ കൃഷ്ണാബോധത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി ഭഗവാനെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഭഗവാൻ ഉറപ്പ് തരികയാണ്. ഭഗവാനെ നമ്മൾ ഓർത്തുകൊണ്ട് അതിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി ഭഗവാനെ മനസ്സും ബുദ്ധിയും എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്ത് ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്താൽ അയാൾ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കും. അതായത് നമ്മൾ ഭഗവത് നാമം ഉരുവിടുന്നത് കൊണ്ടും അതിൻ്റെ സ്പന്ദനങ്ങൾ ശ്രോത്രങ്ങളിൽ ഉൾപ്പോകുന്നത് കൊണ്ടും നമ്മൾ ആ നാമം ചൊല്ലുമ്പോൾ അത് കേൾക്കുകയും വേണം. നമ്മുടെ ചെവിയിലൂടെ ആ നാമം ഇറങ്ങിച്ചെല്ലണം. അപ്പൊ കാതും നാവും മനസ്സും പ്രവർത്തന നിരതമാകുന്നു. ഇത് ഭാവാർത്ഥത്തിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പരിശീലിക്കാൻ എളുപ്പമുള്ളതാണ് ഈ ധ്യാനം. ഭഗവത് പ്രാപ്തിക്ക് സഹായകമാവുകയും ചെയ്യും. പുരുഷൻ എന്നാൽ ആസ്വദിക്കുന്നവന് എന്നർത്ഥം. ജീവാത്മാക്കൾ ഭഗവാന്റെ തടസ്ഥ ശക്തികൾ തന്നെയെങ്കിലും അവരെ ഭൗതികത മാലിന്യങ്ങൾ ബാധിച്ചിരിക്കുന്നു. തങ്ങളാണ് പരമാസ്വാദകരെന്ന് എല്ലാ പുരുഷരും വിചാരിക്കാം. പക്ഷെ ആകെ ഒരു പുരുഷൻ മാത്രമുള്ളൂ, അത് ഭഗവാനാണ്. അപ്പൊ പരമ ആസ്വാദകൻ ഭഗവാൻ മാത്രമാണ് എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഉണ്ടാവണം. ഒരു ഭക്തന് ഹരേ കൃഷ്ണ മന്ത്ര ജപത്താൽ തൻ്റെ ആരാധനാമൂർത്തിയായ ഭഗവാനെ നാരായണൻ, കൃഷ്ണൻ, രാമൻ എന്നിങ്ങനെ ഏത് രൂപത്തിലും നിരന്തരം സ്മരിക്കാം. ഈ പതിവ് അയാളെ ശുദ്ധീകരിക്കും. നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ നാമജപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിരന്തരമായ നാമജപം കൊണ്ട് ജീവിതാവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടും. അന്തര്യാമിയായ പരമാത്മാവിനെ ധ്യാനിക്കലാണ് യോഗ അനുഷ്ഠാനം. നമ്മൾ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നാമം ജപിക്കുക. അപരാധങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആ നാമം ചൊല്ലുമ്പോൾ ആ നാമത്തിനെ ശ്രദ്ധിച്ചുകൊണ്ട് അത്രയും മതി. ആ നാമത്തിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ നാമം ജപിച്ചു നോക്കുക. അപ്പൊ നമ്മൾക്ക് മറ്റ് ചിന്തകളിൽ നിന്നൊക്കെ മനസ്സിനെ കൊണ്ടുവരാൻ പറ്റും. ആദ്യം തന്നെ അർജുനൻ പറയണ്ട്, വായുവിനെ പിടിച്ചു കെട്ടാൻ പറ്റും കൃഷ്ണ, എനിക്ക് മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ശരി. അപ്പൊ ഉടനെ ഭഗവാൻ എന്താ പറഞ്ഞ, ശരിയാണ്. അഭ്യാസേന കൗന്ദേയ, നമുക്ക് അഭ്യാസം കൊണ്ട് സാധിക്കും. നമ്മൾ ആ നാമത്തിൽ തന്നെ ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോൾ ആ കൃഷ്ണ എന്നുള്ള വിളിയില് ഹരേ എന്ന് പറയുമ്പോൾ രാധാദേവി, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചിലർ നാമം ചൊല്ലണായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഓടിപ്പോകാൻ തോന്നും. ആ ജാതിയായിരിക്കും ചിലർ നാമം ചൊല്ലല്. അപ്പൊ മറ്റുള്ളവരും ആ ചൊല്ലണത്തെ ശ്രദ്ധ പോകും. അപ്പൊ അതുകൊണ്ട് ശരിക്കും ആ നാമത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാല് കേൾക്കുന്നവർക്കും സുഖമാണ്, നമ്മുടെ കാതിലും ആ നാമം അങ്ങനെ ഇരിക്കും. പിന്നെ എപ്പോഴും 24 മണിക്കൂറും നമ്മുടെ നാവില് ആ നാമം ഇങ്ങനെ തത്തിക്കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ശലഭമായി തീരാൻ തീവ്ര അഭിലാഷമുള്ള ഒരു പുഴു ചിത്രശലഭമായി തീരുന്നത് പോലെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അത് കൊക്കൂണിൽ നിന്ന്, ആ പുറംചട്ടയിൽ നിന്ന് ഊരി ഒരു ശലഭമായിട്ട് പുറത്തു വരുന്നത്. അതെന്താണ്? അതിൻ്റെ മനസ്സിനെ അങ്ങനെ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ട് എനിക്കൊരു ശലഭമായി തീരണം എന്ന് വിചാരിക്കുന്ന ഒരു പുഴുവിന് വളരെ പ്രയാസപ്പെട്ട് ചിത്രശലഭമായി തീരാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം മനസ്സിനെ സ്ഥിരമായി നമ്മുടെ പരമപുരുഷനിൽ ഉറപ്പിക്കുന്നു. പലപ്പോഴും പറയാറുള്ള ഉദാഹരണമാണ്, നിരന്തരമായി ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കും കൃഷ്ണൻ്റേതുപോലുള്ള രൂപം ലഭിക്കും. ഹരേ കൃഷ്ണ.
ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിഷ്ക്രിയത്വത്തെ നിരാകരിക്കുന്നു. വെറുതെ പോയിരുന്നവരോടത്തിരുന്ന് നാമം ചൊല്ലല്ല വേണ്ടത്. നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുന്നതിനിടയിലും നാമം ജപിക്കാൻ സാധിക്കും. പ്രായോഗിക ജീവിതത്തിൽ കൃഷ്ണനെ കുറിച്ച് എങ്ങനെ ചിന്തിക്കാം? കൃഷ്ണനെ സ്മരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന ജപമാണ്. പുരുഷന്റെ പ്രാധാന്യം, ഭഗവാൻ കൃഷ്ണനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യം. കൃഷ്ണനെ സ്മരിക്കാൻ നിർദ്ദിഷ്ട കർമ്മം ഉപേക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത നിരാകരിക്കുന്നു. അതായത് നിർദ്ദിഷ്ട കർമ്മം ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാന് നാമം ജപിച്ചുകൊണ്ട് 4 മണിക്ക് എഴുന്നേറ്റാലും 3 മണിക്ക് എഴുന്നേറ്റാലും ആ നാമജപം ഒരു 6 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ നാമജപം തീരും. അത് ശ്രദ്ധയോടെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാം, ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കാം, ഇതെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് ഒരു ടെൻഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഒന്നിനെയും സമീപിക്കരുത്. അത് ഭഗവാനെ ആയാലും. ഇപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞൂലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്, എന്തിനാ ഈ ടെൻഷനൊക്കെ വലിച്ചു വെക്കുന്നത്? ഇതൊരു ടെൻഷനല്ല, നമ്മുടെ ലക്ഷ്യമാണത്. നമ്മൾ ഇതുവരെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്, സമയം കളഞ്ഞിരുന്ന കാര്യങ്ങൾ. അപ്പം ഇതുപോലെ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇനിയുള്ള കാലം ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഒരു ലക്ഷ്യമായിരിക്കണം നമ്മുടെ. കൃഷ്ണനെയും അവൻ്റെ ഗുണങ്ങളെയും ധ്യാനിക്കുന്നതിലൂടെയോ യോഗമിശ്രഭക്തിയിലൂടെയോ ഒരാൾക്ക് ശരീരം ഉപേക്ഷിക്കുമ്പോൾ പരമപുരുഷനെ കുറിച്ച് ചിന്തിക്കാനും ആത്മീയ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനും കഴിയും. ഡെയിലി അങ്ങനെ വിചാരിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാൻ മരിക്കുന്ന സമയത്ത് ഭഗവാനെ കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടാവുകയുള്ളൂ. ഇനി അടുത്ത നോക്കാം. കവിം പുരാണമനുശാസിത ശാസിതാരം അണോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യരൂപം ആദിത്യവർണം തമസ പരസ്താത്. അതായത് സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും. ആരൊക്കെയാണ് ഭഗവാൻ? സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവും, അണുവിനേക്കാൾ ചെറുതും, അനുശാസിതാരാം, ഏറ്റവും പുരാതനമാണ്, കവിയും അണുവിനേക്കാൾ, കവി സർവജ്ഞൻ. പിന്നെ അനുശാസിതാരാം, നിയന്താവാണ്, അണോരണീയം, അണീയാംസം, അണോ എന്ന് വെച്ചാൽ അണുവിനേക്കാൾ, അണീയാംസം അണുതരനായി, സർവസ്യ സർവത്തിൻ്റെയും ധാതാരം പരിപാലകനായി. അതൊക്കെ ആയിട്ടുള്ള ഭഗവാനെ നമ്മൾ എപ്പോഴും സ്മരിക്കണം എന്നാണ് പറയുന്നത്. കവിം പുരാണം അനുശാസിതാരം അണോരണീയം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യരൂപം ആദിത്യവർണം തമസ പരസ്താത്. അതതിൻ്റെ മീനിങ് നോക്കുമ്പോഴാണ് ഓരോന്നിൻ്റെ ഇടയിലുള്ളത്. അചിന്യരൂപം, അചിന്യമായിട്ടുള്ള രൂപമാണ് ആദിത്യവർണം. തമസ പരസ്താത്, തമസിനെ എൻ്റെ അപ്പുറത്ത്, ഇരുട്ടിന് എൻ്റെ അപ്പുറത്തായിട്ട് ആദിത്യവർണം, ആദിത്യനെ പോലെ പ്രകാശിക്കുന്ന ആ പുരുഷനെ അനുസ്മരേത്, എല്ലായ്പ്പോഴും അനുസ്മരിക്കണം. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിൻ്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് നമുക്ക് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടെ നിന്ന്. അപ്പൊ കൃഷ്ണനെ ധ്യാനിക്കാൻ കഴിയുന്ന 4 വഴികളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും? പരമപുരുഷ ധ്യാനത്തെ വിവരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ഭഗവാനെ അവ്യക്തിഗതനായോ ശൂന്യതയായോ പ്രതിപാദിച്ചിട്ടില്ല. അത്തരം ധ്യാനത്തിന് പ്രയാസം കൂടും. ഇവിടെ ഒന്നാമതായി ഭഗവാൻ പുരുഷൻ വ്യക്തിയാണ്. രാമൻ എന്ന വ്യക്തിയെക്കുറിച്ചോ കൃഷ്ണൻ എന്ന വ്യക്തിയെക്കുറിച്ചോ ആയിരിക്കും നാം ചിന്തിക്കുക. ഇതിൽ ആരായാലും ശരി, ഭഗവാനെ അതുപോലെ ഭഗവത്ഗീതയിലെ ശ്ലോകം കവിയാണ് ഭഗവാൻ. അതായത് ഭൂത ഭാവി വർത്തമാനങ്ങളെ അറിയുന്ന കവിയാണ് ഭഗവാൻ. എല്ലാറ്റിൻ്റെയും ഉറവിടമാണ്,
എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ജനിക്കുന്നു. പിന്നെ എന്താണ്? അണുവിനേക്കാളും ചെറിയ രൂപം കൈക്കൊള്ളുവാൻ ഭഗവാന് കഴിയും. ഒരു കേശ അഗ്രത്തിന്റെ 10,000-ലൊരംശമേ വലിപ്പമുള്ള ഒരു ജീവാണുവിന്, ജീവാത്മാവിന്റെ വലിപ്പം നമ്മൾ പഠിച്ചതാണ്. ഒരു മുടിനാരിയുടെ അഗ്രത്തിന്റെ 10,000-ലൊരംശമേ വലിപ്പമുള്ള ഒരു ജീവാണുവിന്. അതാണ് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാം ചെയ്യുന്നതും. അങ്ങനെയുള്ള ജീവസത്തയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ചെറുതാണ്. പരമാണുവായിട്ട് ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്നു. അദ്ദേഹത്തെ അണുവിനേക്കാൾ ചെറിയവൻ എന്ന് പറയുന്നു. പക്ഷേ പരമോന്നതൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അണുവിലും പ്രവേശിക്കാൻ കഴിയും. ഒരു ആറ്റത്തിലും പ്രവേശിക്കാൻ സാധിക്കും. പിന്നെ അചിന്യം, നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ടാണ് അചിന്യം എന്ന പദം പ്രാധാന്യമറിയിക്കുന്നു. ഭഗവാന്റെ ഭക്തിശക്തി പ്രഭാവം നമ്മുടെ ചിന്തയ്ക്കും അതീതമാണ്. ആർക്ക് എതിരഭിപ്രായം പറയാനാവും? വേദങ്ങളുടെയും ഭാഗവതാദി ധർമ്മഗ്രന്ഥങ്ങളുടെയും സൂക്തങ്ങളെ അംഗീകരിച്ച് അനുസരിക്കുകയാണ് ബുദ്ധിമാന്മാർ ചെയ്യേണ്ടത്. ഇത് അയാളെ ജ്ഞാനത്തിലേക്ക് നയിക്കും. അതാണ് പറയുന്നത്. കൃഷ്ണനെ ധ്യാനിക്കാൻ കഴിയുന്ന 4 വഴികൾ ഏതൊക്കെയാണെന്ന് 9-ാമത്തെ ഇതിൽ പറയണ. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിൻ്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അദ്ദേഹം. അപ്പൊ പരമപുരുഷ ധ്യാനത്തെ വിവരിക്കുകയാണ് ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. ഇനി 10-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പരമപദപ്രാപ്തി ശ്ലോകം. പുരാണം എല്ലാം ഭഗവാനിൽ നിന്നാണ്. ഇവിടെ എന്താണ്? സർവജ്ഞൻ, കവീം എന്ന് പറയാൻ സർവജ്ഞൻ, ഭൂത ഭാവി വർത്തമാനങ്ങളെ അറിയുന്നത് കൊണ്ടാണ് കവീം എന്ന് പറയുന്നത്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. അനുശാസിതാരം, നിയന്താവാണ്. അണോരണീയം, അണുവിനേക്കാൾ ചെറുതാണ്. ആ ശ്ലോകത്തിനെ കുറിച്ച് തന്നെ ഒന്നും കൂടി വിശദമാക്കി പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഭഗവാന്റെ ഭഗവാൻ കൃഷ്ണനെ ധ്യാനിക്കാനുള്ള 10 വഴികളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണനെ കുറിച്ച് എങ്ങനെ ചിന്തിക്കാം? പരമസത്യം അവ്യക്തിഗതമാണ് എന്ന് നിരാകരിക്കുന്നു. ഭഗവാന്റെ വ്യക്തിപരമായ രൂപത്തെക്കുറിച്ച് ധ്യാനിക്കാൻ ശുപാർശ ചെയ്യുന്നു. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും? സർവജ്ഞനാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. പോയിന്റ്സ് നല്ലോണം ഉണ്ട് ഇതില്. സർവജ്ഞനാണ്, ഭൂതഭാവി വർത്തമാനങ്ങളെ അറിയുന്നവൻ, അതുകൊണ്ട് കവിം എന്ന് പറയുന്നു. പുരാണം, എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്, ഏറ്റവും ആദ്യ പിതാവാണ്. അനുശാസിതാരം, നിയന്താവാണ്, എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതാണ് നിയന്താവ് എന്ന് പറയുന്നത്. എല്ലാതും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അണോരണീയം, അണുവിനേക്കാൾ ചെറുതാണ്. ഇത് തമ്മിൽ കേൾക്കുമ്പോൾ നമുക്കൊരു വിപരീതം തോന്നും അല്ലെ? എല്ലാം നിയന്ത്രിക്കുന്ന ഭഗവാനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവുകളാണ് ഇവിടെ പറയുന്നത്. അണുവിനേക്കാൾ ചെറുത്, ഒരാറ്റമാണ് എല്ലാത്തിലും ചെറുത്. അതിനേക്കാൾ ചെറുത്, അതിനകത്ത് പോലും പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ അണുവിനേക്കാൾ ചെറുത്. ഇനി ധാതാരം, പരിപാലകൻ, എല്ലാം പരിപാലിക്കുന്നവൻ. പിന്നെന്താണ്? എല്ലാ ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറം, എല്ലാ മഹാഗ്രഹങ്ങൾക്കും ഭഗവാന്റെ ശക്തിയായി നീന്തി നടക്കുന്നു. എല്ലാത്തിലും, എല്ലാ ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറം ഭഗവാൻ ആ മഹാഗ്രഹത്തിന്റെ ശക്തിയായി, ഭഗവാന്റെ ശക്തിയായി നീന്തി നടക്കുന്നു. എപ്പോഴും ഒരു വ്യക്തിരൂപമുണ്ട്. വ്യക്തിരൂപമില്ല എന്ന് പറയുന്നവർക്കാണ് എപ്പോഴും ഒരു വ്യക്തിരൂപമുണ്ട്. നമുക്ക് കാണാൻ കഴിയില്ല. അചിന്തനീയം, നമ്മുടെ ചിന്തകൾക്കും മുന്നിലാണ്. അചിന്തനീയമാണ്. സൂര്യനെ പോലെ പ്രകാശിക്കുന്നത്, അതാണ് ആദിത്യവർണം. തമസ പരസ്താത്, തമസിന്റെ അപ്പുറത്ത് ദിവ്യമായി എല്ലാ ഇരുട്ടിനെയും
അകറ്റാൻ കഴിയുന്ന അങ്ങനെ 10 ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ കൃഷ്ണനെ ധ്യാനിക്കാനുള്ള 10 വ്യത്യസ്ത വഴികളെ കുറിച്ചാണ് ഇവിടെ ഈ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് ബ്രഹ്മാവ്, ദേവന്മാരെല്ലാവരും വന്ന് ബ്രഹ്മാവിനോട് പറയും. ബ്രഹ്മാവ് പാലാഴിയുടെ തീരത്ത് നിന്നുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുമ്പോഴാണ് അവരുടെ സങ്കടങ്ങൾ മാറ്റാനായിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ഓരോ വിവരങ്ങൾ നൽകുന്നത്. അല്ലാതെ നേരിട്ട് കാണാനായിട്ട് ദേവന്മാർക്ക് പോലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അതേസമയം ഭക്തർക്ക് ഭഗവാൻ പ്രത്യക്ഷനാവും പല രൂപത്തില്. ഇവിടെ ശിവൻ ഇരുന്ന് ധ്യാനിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ശിവന്റെ പാർവതി ചോദിക്കും, അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത്? അങ്ങ് എല്ലാവരും ധ്യാനിക്കുന്നുണ്ട്, അങ്ങ് ആരെ ധ്യാനിക്കുന്നു? അപ്പൊ പറയും, ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ശിവൻ ധ്യാനിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം എടുക്കാം. 10. പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭൂവോർമധ്യേ പ്രാണമാവേശ സമ്യഗ് സാത്തം പരം പുരുഷമുപൈതി ദിവ്യം. എന്ത് വേണം നമ്മള്? എന്താണ്? യോഗ ബലേന ചൈവ. ചൈവ എന്ന് വെച്ചാല് പ്രാധാന്യത്തോടുകൂടി, ബലേന ചൈവ ഭൂവോർ മധ്യേ പ്രാണമാവേശ സമ്യക് സാത്തം പരം പുരുഷമുപൈതി ദിവ്യ. പ്രയാണകാലേ മരണവേളയിലെ അച്ചലേന നിശ്ചലമായ മനസ്സോടുകൂടി ഭക്തിയോടും യോഗബലേന ഏവജ യോഗബലത്തോടുകൂടി. എന്താണ് യോഗബലേന ചൈവ എന്ന് വെച്ചാല് യോഗബലത്തോടു കൂടി തന്നെ യുക്തനായിട്ട് ഭ്രുവോ പുരികങ്ങളുടെ നടുവിൽ പ്രാണനെ സമ്യക് വഴി പോലെ ആവേശിച്ചിട്ട് നമ്മൾക്ക് ഉബൈദി ആധ്യാത്മിക സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. മരണസമയത്ത് യോഗനിഷ്ഠ കൊണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അതാണ് ധ്യാനയോഗത്തിലൂടെ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് ചിലവര് സ്വന്തം ഇച്ഛപ്രകാരം പ്രാണം വെടിയുന്നവരുണ്ട്. അവരെന്ത് ചെയ്യണം? ഭഗവാനെ ആ 2 പുരികത്തിന് നടുവിൽ നെറ്റിയിൽ ഇങ്ങനെ തൃക്കണ്ണ് പോലെയുള്ള സ്ഥലത്ത് ഭഗവാനെ അങ്ങോട്ട് ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി മരണസമയത്ത് യോഗനിഷ്ഠ കൊണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭൂമധ്യത്തിൽ, അതാണ് 2 നെറ്റിയുടെ പുരികത്തിന്റെ നടുവിലായിട്ട് ഭൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. മരണവേളയിൽ സംശയം ഉണ്ട് എന്തെങ്കിലും? ഹരേ കൃഷ്ണ. വേളയിൽ മനസ്സിനെ ഭക്തിപൂർവം ഭഗവാനിൽ ഉറപ്പിക്കണമെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ഷഡാധാരങ്ങളെ ധ്യാനം നടത്തി ശീലിക്കുന്നവർ, അങ്ങനെ ഇരുന്ന് ശരിക്ക് ആ യോഗ സ്ഥിതിയിൽ ഇരുന്നുകൊണ്ട് ധ്യാനം നടത്തി ശീലിക്കുന്നവർക്ക് ഷഡ്ചക്ര യോഗത്തെ സൂചിപ്പിക്കുന്നു. ഒരു ശുദ്ധ ഭക്തനാണെങ്കിൽ യോഗ പരിശീലനം ഒന്നും നടത്തേണ്ട ആവശ്യമില്ല. ഭഗവത് സേവ കൊണ്ട് തന്നെ ഭഗവാനിൽ പ്രാപിക്കാൻ സാധിക്കും. അതേസമയം ഞാൻ ഈ ധ്യാനയോഗത്തിലാണ് ഇങ്ങനെ ഷഡ്ചക്ര യോഗത്തെ സൂചിപ്പിക്കുന്നത്. എല്ലായ്പ്പോഴും കൃഷ്ണാബോധത്തിൽ മുഴുകിയിരിക്കുന്ന ആൾക്ക് മരണവേളയില് ഭഗവാന്റെ കരുണയാല് കൃഷ്ണസ്മരണ സ്വാഭാവികമായി ഉണ്ടാവും. അപ്പോൾ 14-ാം ശ്ലോകത്തിൽ ഇത് വിവരിക്കുന്നുണ്ട്. യോഗബലേന എന്ന വാക്ക്, അതിന്റെ പ്രാധാന്യം എന്താണ്? യോഗബലേന, യോഗ പരിശീലനം കൂടാതെ ഷഡ്ചക്ര യോഗമാവട്ടെ ഭക്തിയോഗമാവട്ടെ മരണസമയത്ത് ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥയിലെത്തുക സാധ്യമല്ല. യോഗ എന്താണ്? യോഗ എന്ന് വെച്ചാല് ആർക്ക് പറയാൻ സാധിക്കും? ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. അതെ, ഈ ഭഗവാനുമായി ചേർന്നിരിക്കുക. നമ്മുടെ മനസ്സ് ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുന്നത് ഒരു യോഗയാണ്, അല്ലെ? അല്ലാണ്ട് നമ്മള് ഫിസിക്കലായിട്ട് യോഗ ചെയ്യണേനല്ല ഇവിടെ യോഗ എന്ന് പറയുന്നത്.
യോഗ എന്ന് വെച്ചാല് ഭഗവാനുമായി ചേർന്നിരിക്കുന്ന ഈ അവസ്ഥയാണ് യോഗ എന്ന് പറയുന്നത്. യോഗ ബലേന എന്ന വാക്ക് 443 പേജില് 10 ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ നോക്ക്. യോഗ ബലേന എന്ന വാക്ക് സാരവത്താണ്. യോഗ പരിശീലനം കൂടാതെ നമുക്കൊന്നും മരണസമയത്ത് അതീന്ദ്രിയാവസ്ഥയിൽ എത്തുക സാധ്യമല്ല. അത് ഷഡ്ചക്ര യോഗ ആവട്ടെ, ഭക്തിയോഗമാവട്ടെ, അത് ഭഗവാനെ അങ്ങനെ യോഗാവസ്ഥയിൽ നമ്മൾ എത്തിയില്ലെന്നുണ്ടെങ്കിൽ ആസന്ന മൃത്യുവായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ പറ്റി സ്മരിക്കുവാനൊന്നും സാധിക്കില്ല. ഏതെങ്കിലും യോഗാനുഷ്ഠാനം, ഈ ധ്യാനയോഗമായാലും ഭക്തിയോഗമായാലും ആ അവസ്ഥയിൽ, മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമായിരിക്കും. നമ്മുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥതയിലായിരിക്കും. നമുക്ക് പെട്ടെന്നൊന്നും ഈ ലോകത്തിൽ നിന്ന് തിരിച്ചു പോകാൻ, എല്ലാവർക്കും എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്ന് പറയും. തൊട്ട് മുന്നിൽ അപ്പം തന്നെ ഒരു പാമ്പ് പത്തി വിടർത്തി വരികയാണെന്നുണ്ടെങ്കിൽ അയ്യോന്നും പറഞ്ഞ് തിരിഞ്ഞോടും നമ്മൾ. എന്നാൽ നിന്ന് കൊടുക്കില്ല. ഇപ്പൊ തന്നെ നമ്മൾ വിചാരിച്ചല്ലേ ഉള്ളൂ എങ്ങനെയും മരിച്ചാൽ മതി, ഏത് ഇതേനേലും മരിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും നമ്മുടെ മുന്നിൽ വരിക, നമ്മൾ തിരിച്ചോടും. അപ്പോൾ നമ്മൾക്ക് ആർക്കും ഈ ലോകം വിട്ട് പെട്ടെന്ന് പോകാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമായിരിക്കും. അതിനാൽ ഒരാൾ ജീവിത ദശയിൽ തന്നെ യോഗചര്യയിലൂടെ അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. ശ്ലോകം 11 നോക്കാം. ഹരേ കൃഷ്ണ. അതായത് യോഗസ്ഥനാകുക എന്ന് വെച്ചാൽ ഇത് ഷഡ്ചക്രത്തില് ഇങ്ങനെ മനസ്സ് എന്താണ് ജീവൻ മുകളിലൂടെ ഇങ്ങനെ പോവുകയാണ് അല്ലെ. ഭഗവാനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല എന്നാണ് 13 ശ്ലോകത്തിൽ പറയുന്നത്. പറഞ്ഞ പ്രകാരം പരിശീലിക്കണമെങ്കിൽ അത് വേണ്ടത് തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ ഭഗവാനില് യോഗസ്ഥനാക്കുകയാണ് ചെയ്യേണ്ടത്. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യത്തദയോ വീതരാഗാഹ യദി ഛന്ദോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേന പ്രവേശ്യേ. വേദപഠനം ചെയ്തവരും ഓങ്കാരം ഉരുവിടുന്നവരും സന്യാസിവര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണത ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ പ്രക്രിയയെ ഇനി വിവരിച്ചു തരാമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് കലിയുഗത്തിലെ ആധ്യാത്മിക സിദ്ധാന്ത പ്രകാരം ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് പ്രാധാന്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണമല്ലാതെ ഭഗവത് സാക്ഷാത്കാരത്തിന് മറ്റൊരു വഴിയുമില്ല എന്ന് ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ കലിയുഗ യജ്ഞമാണ് ഹരിനാമ ജപം. ഇനി ശ്ലോകം 12. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യജ മൂർധന്യാധ്യായാത്മാന പ്രാണമാസ്ഥിതോ യോഗധാരണം. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗ ശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കതക് അടയ്ക്കണം. ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരണം. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാം. മൂർധാവിൽ പ്രാണവായുവിനെ സ്ഥിരീകരിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് യോഗസ്ഥനാകാം. ഇവിടെ പറഞ്ഞതുപോലെ യോഗാനുഷ്ഠാനത്തിനായി ആദ്യമായി വേണ്ടത് സർവ ഇന്ദ്രിയങ്ങളുടെയും കവാടം അടയ്ക്കുകയാണ് വേണ്ടത്. നമ്മൾ ചെവിയിലൂടെ നമ്മൾ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ അപ്പുറം എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടായി. ആരോ വിളിക്കുന്നുണ്ടല്ലോ, ഇത്തിരി നേരം കഴിയട്ടെ, ആരോ വിളിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പോയി വരും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ അപ്പളത്തിനും മൊബൈലിൽ ഒരു കാര്യം ഓർമ്മ വരും. അപ്പം അതൊന്ന് നോക്കാമെന്ന് വിചാരിക്കും. പിന്നെ എന്തോ ഒരു മെസ്സേജ് വന്നല്ലോ, അപ്പം അത് നോക്കി. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ശ്രദ്ധ പോണത്. അതങ്ങനെയൊന്നല്ല വേണ്ടത്. ഇന്ദ്രിയങ്ങളെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് ഇതിനെല്ലാം ഹൃദയസ്ഥനായ പരമാത്മാവിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രാണശക്തി മൂർധാവിലേക്ക് ഉയരണം.
ഇനി കൃഷ്ണാവബോധമാണ് ഇക്കാലത്തെ അത്യുത്തമമായ പ്രക്രിയ. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമായി തീരും. ഇനി ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതിതു ജന്ദേഹം സയാദി പരമാംഗതി എന്ന് വേണം. ഇങ്ങനെ യോഗാസനസ്ഥനായി എല്ലാ ഇന്ദ്രിയങ്ങളെയും തൻ്റെ കൺട്രോളിൽ വരുത്തി യോഗ സ്ഥിതിയിലിരുന്ന് ഓം എന്ന ഉത്തമമായ വിശുദ്ധ അക്ഷരം ശബ്ദ ആണത് സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. ഗോലോക വൃന്ദാവനത്തിലെ രാധാകൃഷ്ണന്മാരുടെ സേവയിൽ എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഹരേ കൃഷ്ണ ആ മന്ത്രം തന്നെയാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. തീർച്ചയായും ആ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് യോഗയിലെത്തിക്കഴിഞ്ഞ് മൂർധാവിലൂടെ തൻ്റെ ശ്വാസത്തെ പുറത്തു കളയാനായിട്ട് സാധിക്കും. ഗോലോക വൃന്ദാവനത്തിലാണ് ചെന്നെത്തുക. ഗുണോപാസകർക്ക് വൈകുണ്ഠ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന എണ്ണമറ്റ ലോകങ്ങളുണ്ട്. അവ്യക്തഗതവാദികളുടെ വാസസ്ഥലം ബ്രഹ്മജ്യോതിസാണ്. അവര് ബ്രഹ്മജ്യോതിസ് വരെ എത്തുള്ളൂ. അവിടെ നിന്ന് കുറെ നാൾ കഴിയുമ്പോൾ അവർ തിരിച്ച് ഇങ്ങോട്ട് പോരും. ഇനി നോക്കാം അടുത്തത് ശ്ലോകം 14. അനന്യചേതാ സതതം യോമാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അനന്യചേത എന്താണ് അതിൻ്റെ അർത്ഥം? മറ്റൊന്നിനെയും വിചാരിക്കാതെ. അനന്യചേത ബുദ്ധിയില് മറ്റൊന്നും ചിന്തിക്കാതെ മറ്റൊന്നിനെയും വിചാരിക്കാത്തവനായ ഏതൊരുവൻ പതിവായി ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുവോ ആ യോഗിക്ക് ഭഗവാൻ സുലഭനാകുന്നു. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം, അതാണ് അനന്യചേതസ ഭക്തിയുത സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അവർക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. ഭക്തിയോഗത്തിൽ ഉറച്ചു നിന്ന് ഭഗവാനെ സേവിക്കുന്ന ശുദ്ധ ഭക്തന്മാരുടെ ആത്യന്തികമായ പ്രാപ്യസ്ഥാനത്തെ ശ്ലോകം വിവരിച്ചിരുന്നു. ഇതാരൊക്കെയാണ്? ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. 4 വിഭാഗത്തിൽപ്പെടുന്ന ഭക്തന്മാരെ കുറിച്ച് മുമ്പ് പറഞ്ഞു. കർമ്മയോഗം, ജ്ഞാനയോഗം, ഹഠയോഗം എന്നീ പദ്ധതികളും നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഇനി അനന്യചേത. എന്താണ് അനന്യചേത എന്ന വാക്ക്? മറ്റൊന്നിനെയും വിചാരിക്കാത്ത, ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് സ്വാർത്ഥ അഭിലാഷങ്ങളില്ലാത്തവൻ, മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ശുദ്ധഭക്തനായി നിഷ്കാമൻ. അങ്ങനെ തന്നിൽ ഉറച്ച ഭക്തിയുള്ളവന് ഭഗവാൻ പ്രാപ്യനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്തു. ഒരു ശുദ്ധ ഭക്തൻ കൃഷ്ണനെ ഏതെങ്കിലും വ്യക്തി രൂപത്തിലാണ് കാണുക, ആരാധിക്കുന്നത്. അപ്പൊ പവിത്രമായിരിക്കും, ലളിതമായിരിക്കും, സുഖകരമാണ് ഭക്തിയോഗം. ഭഗവാനെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ശ്യാമള കോമള രൂപം അങ്ങ് ചിന്തിച്ചുകൊണ്ട് ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിച്ച് യമേ വൈശ്യ വൃണുദേ എന്ന ലഭ്യതൈശ്യ ആത്മാവിവൃണുദേതനും സമർപ്പിതനായി ഭക്തിയോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാല് അവിടത്തെ അതേപടി അറിയുന്നു. ദദാമി ബുദ്ധിയോഗന്തം 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അത്തരം ഒരു ഭക്തന് ആധ്യാത്മിക ലോകത്തെ ഭഗവാനെ പ്രാപിക്കാൻ കഴിവുണ്ടാകത്തക്ക വിധം ബുദ്ധി വൈഭവവും ഭഗവാൻ തരുന്നു. ദദാമി ബുദ്ധിയോഗം, ഞാൻ തന്നെ അതിനുള്ള ബുദ്ധി തരും എന്ന് ഭഗവാൻ തന്നെ ഉറപ്പ് തരികയാണ്. കാലദേശ ഭേദം കൂടാതെ ഭഗവാനെ അങ്ങ് എവിടെയുണ്ടോ അവിടമെല്ലാം വൃന്ദാവനമാണ്. നമ്മൾ വിചാരിക്കും അയ്യോ ധാമങ്ങളിലൊന്നും പോയില്ല, അങ്ങനെ പോയാലൊക്കെ അല്ലേ ഈ ഭക്തിയൊക്കെ കിട്ടുള്ളൂ, നമ്മളിങ്ങനെ വെറുതെ വീട്ടിലിരുന്നിട്ട് കാര്യമുണ്ടാന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ എവിടെ ഇരിക്കുന്നുവോ അവിടം വൃന്ദാവനമാക്കാൻ ശ്രമിക്കുക. അവിടെ ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ട്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട്, നാമം ജപിച്ചുകൊണ്ട്, ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട്
ഭഗവാനെ കുറിച്ച് കേട്ട് നാമരൂപ ഗുണലീലാദികളൊക്കെ കേട്ട് ഭഗവാനെ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കാം. ഭഗവാനെ അങ്ങ് എവിടെയുണ്ടോ അവിടം വൃന്ദാവനമാണ്. സതതം നിത്യശ എന്ന വാക്കുകൾ സൂചിപ്പിക്കുന്നത് പോലെ എല്ലായ്പ്പോഴും എന്നും മുടങ്ങാതെ ഒരു ഭക്തൻ കൃഷ്ണനെ സ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഇനി പലതരത്തിലുള്ള ഭക്തിയോഗികളുണ്ട്. ഒന്ന് ശാന്തഭക്തൻ. ശാന്തഭക്തൻ എന്ന് വെച്ചാൽ നിഷ്പക്ഷഭാവേന ഭക്തിപരമായ സേവനത്തിൽ ഏർപ്പെടുന്നവനാണ് ശാന്തഭക്തൻ. ദാസ്യഭക്തൻ, ദാസനെ പോലെ സേവിക്കുന്നവൻ. ദാസ്യം, സാഖ്യം, സുഹൃത്തിനെ പോലെ കൃഷ്ണനെ സേവിക്കുന്നത്. അതിനുദാഹരണം അർജുനൻ. വാത്സല്യഭക്തൻ, മാതാപിതാക്കളെ പോലെ സ്നേഹിക്കുന്നവര് വാത്സല്യഭക്തൻ. വാത്സല്യരസം, അതാണ് യശോദ നന്ദഗോപരൊക്കെ. ഇനി മാധുര്യഭക്തൻ, കൃഷ്ണനെ സ്വയം പ്രേമഭാജനത്തെ പോലെ സേവിക്കുന്നത് ഗോപികമാര്. ഏത് വിധത്തിലായാലും ശുദ്ധ ഭക്തൻ പ്രേമപൂർവം ദിവ്യമായ ഭഗവത് സേവനത്തിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഒരിക്കലും കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ സുപ്രാപ്യനാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് മഹാമന്ത്രമാണ്. അതിൻ്റെ ശ്രേഷ്ഠത എന്താണ്? ഹരേ എന്ന് വെച്ചാല് രാധാദേവിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാദേവിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാന്റെ സേവയിൽ നമ്മളെ കൂടി ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. ഇനി ശ്ലോകം 15 നോക്കാം. യോഗമിശ്രഭക്തിയുടെ പരിശീലനം. യോഗമിശ്രഭക്തിയെ വിവരിക്കുന്നു. ഈ പരിശീലനങ്ങളെല്ലാം യോഗികളെ കൃഷ്ണനെ സ്മരിക്കാൻ സഹായിക്കുന്നു. അവയിൽ തന്നെ അവസാനമല്ല. ഒന്നെന്താണ്? സച്ചക്രയോഗ, പിന്നെ ഓം ജപിക്കുക. മൂന്നാമത് ഇന്ദ്രിയ സംതൃപ്തി ത്യജിക്കുക, മനസ്സിനെ ഹൃദയത്തിൽ ഉറപ്പിക്കുക. ജീവവായു ആജ്ഞാചക്രത്തിൽ, ഇത് ധ്യാനയോഗത്തിലൂടെ. ഇനി ഓം ജപിച്ചുകൊണ്ട് ആ ബ്രഹ്മത്തില് വരണത്. പ്രത്യേകിച്ച് ലൈംഗിക ജീവിതത്തെയൊക്കെ ഇന്ദ്രിയ സംതൃപ്തി ത്യജിക്കുക, മനസ്സിനെ ഹൃദയത്തിൽ ഉറപ്പിക്കുക. അടുത്തത് ശരീരം ഉപേക്ഷിക്കുമ്പോൾ കൃഷ്ണനെ സ്മരിക്കുന്നു. ഓം ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതിയും കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ രൂപത്തിലേക്ക് വരുന്നത്. ഭക്തരുടെ ലക്ഷ്യസ്ഥാനം അനേകം വൈകുണ്ഠ ഗ്രഹങ്ങളാണ്. ഭക്തന്മാര് ഇത് അവ്യക്തിഗതവാദി നേരെ ബ്രഹ്മജ്യോതിയില് ലയിക്കുന്നു. അവര് കുറെ നാൾ കഴിയുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോരും. അതേസമയം ഭക്തൻ ബ്രഹ്മജ്യോതിയും കഴിഞ്ഞ് ഭഗവാനിലേക്ക് എത്തിപ്പെടുന്നു എന്ന് കാണിക്കാനാണത്. അടുത്ത ശുദ്ധ ഭക്തിയുത സേവനം. ഭഗവത് സ്മരണം ഭക്തിമാർഗത്തിലൂടെ. ഭക്തിയുത സേവനത്തിൽ നിരന്തരമായി ഏർപ്പെടുന്നതിലൂടെ കൃഷ്ണനെ വ്യതിചലിക്കാതെ സ്മരിക്കുന്ന ഒരാൾക്ക് ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്ത് നിന്ന് വളരെ ദൂരെയുള്ള ഭഗവത് ധാമം എളുപ്പത്തിൽ നേടാനാണ്. എങ്ങനെ? ഭക്തിയുത സേവനത്തിലൂടെ സാധിക്കും. ഇനി 14 നമ്മൾ പറഞ്ഞു അനന്യചേത. ആ വേർഡ് പ്രാധാന്യമുണ്ട്. മറ്റൊന്നിലും ബുദ്ധി പോകാതെ സതതം യോമാം സ്മരതി നിത്യാശ. നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തത, അതാണ് അനന്യചേത. സ്ഥിരചിത്തതയോടെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇനി 15ാമത്തെ ശ്ലോകം നോക്കാം. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗത. എന്താണ് ദുഃഖാലയം? ദുഃഖത്തിന്റെ ആലയം. ഈ ഭൗതിക ലോകം തന്നെ ദുഃഖാലയമാണ്, ദുഃഖത്തിന്റെ ആലയമാണ്. അശാശ്വതം, അശാശ്വതമായ ജന്മത്തെ ആപ്നുവന്തി പ്രാപിക്കുന്നില്ല. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും
അസ്ഥിരവുമായ ഈ ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. ഈ ലോകം, പ്രാപഞ്ചിക ലോകം എന്ന് പറയുന്ന ദുഃഖപൂർണമാണ്. ആ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. എങ്ങനെ? ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ അവര് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. ആരൊക്കെ? പൂന്താനം പോയി, കുറൂരമ്മ പോയി, അതുപോലെ അത്രയും ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവർ അവരൊക്കെ ഉടലോടെ പോയില്ലേ പൂന്താനമൊക്കെ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല എന്നാണ് പറയണത്. അസ്ഥിരമായി ഭൗതിക പ്രപഞ്ചം, ജനനം, വാർദ്ധക്യം, രോഗം, മരണം. എന്തുകൊണ്ടാണ് ഇവിടെ ക്ലേശം എന്ന് പറയുന്നത്? ജനനം, വാർദ്ധക്യം, മരണം, രോഗം, അങ്ങനെ എല്ലാം കൊണ്ടും ക്ലേശപൂർണമാണ്. ഒരു സന്തോഷം ഉണ്ടായാല് നമ്മൾ വിചാരിക്കും ഇനി ഒന്നുമില്ല. കൊച്ചുകുട്ടികളൊക്കെ ഒക്കെ എന്ത് വിചാരിക്കും? ഒരു സൈക്കിൾ കിട്ടിയാല് സന്തോഷായി. കുറച്ച് കഴിയുമ്പോഴായിരിക്കും അവരുടെ മുന്നിൽ കൂടെ സ്കൂട്ടറിൽ ഒരാൾ പോണത്. അപ്പൊ കുറച്ച് വലുതായിട്ടുണ്ടാവും. അപ്പൊ വിചാരിക്കും ഈ സൈക്കിൾ ചവിട്ടി ചവിട്ടി എനിക്ക് വയ്യ, ഒരു സ്കൂട്ടർ കിട്ടുകയാണെങ്കിൽ എത്ര സുഖമായിരുന്നു എന്ന് വിചാരിക്കും. അങ്ങനെ സ്കൂട്ടർ കിട്ടുമ്പോൾ വിചാരിക്കും ഈ വെയിലൊക്കെ കൊണ്ട് സ്കൂട്ടറും ഇരിക്കാന്ന് വെച്ചാല് ബുദ്ധിമുട്ടാണ്. ആൾക്കാരുടെ മുന്നിൽ ഈ സ്കൂട്ടർ ഓടിച്ചു പോകാന്ന് വെച്ചാല് നല്ലൊരു ബൈക്ക് അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു കാറ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനി വേറെ ഒന്നും വേണ്ടെന്ന് വിചാരിക്കാം. കാറ് കിട്ടിയാൽ അപ്പൊ അതിന്റെ പേര് ഇന്ന കാറായിരിക്കണം, BMW അങ്ങനെയൊക്കെയുള്ള കാറിന്റെ പിറകെയാവും പിന്നെ ചിന്ത. അതേപോലെ നമ്മൾ വിചാരിക്കും അടച്ചു പൂട്ടി കിടക്കാനായിട്ട് ഒരു ഗൃഹം വേണം. പിന്നെ വിചാരിക്കും ഒരു മുറിയും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, എന്നാൽ ഒരു പൂജാമുറി ഉണ്ടെങ്കിൽ കൃഷ്ണനെ വയ്ക്കായിരുന്നു. ഒരു മുറിയും കൂടി കിട്ടുമ്പോൾ വിചാരിക്കും ഇത് 2 പേർക്ക് കിടക്കാനാകുമ്പോ 2 പേർക്കാവും. കൃഷ്ണനിപ്പ ഒരു മൂലയിൽ വെച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട് അവിടേക്ക് നീക്കി വെക്കും. അങ്ങനെയാണ് നമ്മുടെ സൗകര്യങ്ങൾ കൂടുന്തോറും നമ്മൾ ഭഗവാനെ ഒരു ഓരത്തേക്ക് മാറ്റി വെച്ച് അങ്ങനെ അങ്ങോട്ട് ആഹ്ലാദപൂർവ്വം ആയിരിക്കും. പക്ഷെ പിന്നെ അതിന്റെ പിന്നാലെ ഓരോ ദുഃഖങ്ങള് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ദുഃഖപൂർണമാണ്, അസ്ഥിരവുമായി ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. ഹരേ കൃഷ്ണ. അതാണ് 15-ാമത്തെ വരെ നമ്മൾ നോക്കി. ഇനി അതിലെ ഭാവാർത്ഥത്തിലൊന്ന് നോക്കാം. സ്വാർത്ഥതയും സ്ഥലം എന്തുകൊണ്ട് അതടുത്തതിലുള്ളതാണ്. ജീവിതത്തിന്റെ ഉന്നതമായ പരിപൂർണത വ്യക്തിഭാവത്തോടെ ആയിരിക്കണം കൃഷ്ണനെ ഭജിക്കേണ്ടത്. വ്യക്തിഭാവത്തോടെ ഭജിക്കുന്നവരുടെ കാര്യം എടുത്തു കാട്ടിയിരിക്കുന്നു. കൃഷ്ണാബോധം ഉദിച്ച ഭക്തന്മാർ അത്യുന്നതമായ ജീവിത പരിപൂർണത നേടുന്നു. നമ്മൾ ഇന്നലെ ഭരതമുനിയുടെ കഥ പറയാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നിട്ട് 20 കുറച്ച് സമയം കൂടി ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും മാതാജി 8:30 വരെ ഉണ്ട്. ഹരേ കൃഷ്ണ. 8:30 വരെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ സമയമുണ്ട്. അപ്പൊ ഒരു 9:30 ശ്ലോകം വരെ. ശേഷം നമ്മൾക്ക് കഥ പറയാം. 8:30 അല്ല 9:30 അല്ലെ? 8:30 തുടങ്ങി മാതാജി. ഹരേ കൃഷ്ണ. 9:30 വരെ ഉണ്ട്. 9:30 വരെ. അപ്പൊ സമയം പോണതൊന്നും ആരും അറിയണില്ല അല്ലെ? അറിയുന്നില്ല മാതാജി. ശ്ലോകം 16 നമുക്ക് കാണാതെ പഠിക്കാനുള്ള ശ്ലോകമാണ്. എന്താണ്? ആ ബ്രഹ്മഭുവനാലോകോ പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. നല്ലൊരു ശ്ലോകം പഠിക്കാൻ പറഞ്ഞിരുന്നു, ഞാൻ മറന്നിട്ടൊന്നുമില്ല. അവസാനം ചോദിക്കാന്ന് വിചാരിച്ചു വെച്ചിരിക്കണം കേട്ടോ. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. കൗന്ദേയ, കുന്തിപുത്ര, അത്രയും ബന്ധത്തോടെയാണ് വിളിക്കുന്നത്. കുന്തിപുത്ര, കൗന്ദേയനായ അർജുന, ഹേ അർജുന, ആ ബ്രഹ്മഭുവന, ബ്രഹ്മലോകം വരെയുള്ളത് അതെല്ലാം ഭൗതിക ലോകത്തിൽ പെട്ടതാണ്. ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങൾ പുനരാവർത്തിന, ആവർത്തിച്ചുള്ള ജനന മരണങ്ങൾക്ക് വിധേയമാണ്. കിന്തു എന്നാൽ, മാം എന്നെ, ഉപേത്യ പ്രാപിച്ചിട്ട്, എന്നെ പ്രാപിച്ച് ഗോലോകത്ത് എത്തിക്കഴിഞ്ഞാല് പുനർജന്മം ന വിദ്യതേ, പുനർജന്മം ഉണ്ടാകുന്നില്ല. അതാണ് പറയണത്. എന്താണ്? പരമദിവ്യമായ കൃഷ്ണന്റെ ധാമം പോകണമെങ്കിൽ കൃഷ്ണാവബോധം അഥവാ ഭക്തിയോഗത്തിൽ പരിപൂർണത നേടേണ്ടി വരും. ഉത്കൃഷ്ടങ്ങളായ ഭൗതിക ലോകങ്ങളെയും ദേവന്മാരുടെ ഗ്രഹങ്ങളെയും പ്രാപിക്കുന്നവർ വീണ്ടും
ജനന മരണങ്ങൾക്ക് അധീനരാകുന്നു. ഭൂമിയിലെ മനുഷ്യർ അതിനേക്കാൾ ഉത്കൃഷ്ടമായ ഗ്രഹങ്ങളിൽ കയറി പറ്റുന്നത് പോലെ ബ്രഹ്മലോകം, ഇന്ദ്രലോകം, ചന്ദ്രലോകം അങ്ങനെ ഉന്നത പദങ്ങളിൽ നിന്ന് ജീവാത്മാക്കൾക്ക് ആ പുണ്യം കഴിയുന്നതോടുകൂടി തിരിച്ച് ഭൂമിയിലേക്ക് വരേണ്ടി വരും. അതെല്ലാം ശാസ്ത്രങ്ങളിൽ വിവരിച്ചു തന്നിട്ടുണ്ട്. ബ്രഹ്മലോകം പോകാൻ വരെ നമ്മൾക്ക് സാധിക്കും. പക്ഷേ ബ്രഹ്മലോകത്തിൽ വെച്ച് വീണ്ടും കൃഷ്ണാബോധം പരിശീലിക്കുകയാണെങ്കിൽ ഗോലോകത്തിലേക്ക് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ തിരിച്ചു വരേണ്ടി വരും. പരിശീലിക്കാതെ ഇരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടി വരും. ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയ ധാമത്തിലെത്തുന്നു. ശ്രീധർ സ്വാമി തന്റെ ഗീതാഭാഷ്യത്തിൽ പറയുന്നു, ബ്രഹ്മണാ സഹദേ സർവേ സംപ്രാപ്തേ പ്രതിസഞ്ചരേ പരസ്യാന്തേ കൃതാത്മാന പ്രവിശന്തി പരംപദം. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചം മഹാപ്രളയത്തില് അവസാനിക്കുമ്പോള് ബ്രഹ്മാവും സദാ കൃഷ്ണാവബോധ നിരതരായ തന്റെ ഭക്തന്മാരും ആധ്യാത്മിക പ്രപഞ്ചത്തിലുള്ള തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങൾ ഇഷ്ടാനുസാരം ചെന്ന് ചേരും. എന്താണ് പറയുന്നത്? എന്താണ്? ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തി അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മ ന വിദ്യതേ. അതാണ് 16ാമത്തെ ശ്ലോകം കാണാതെ പഠിക്കാനുള്ളതാണ്. ആര് പഠിച്ചിട്ടുണ്ട് 5ാമത്തെ ശ്ലോകം? 5അല്ലായിരുന്നു നമുക്ക് കാണാതെ പഠിക്കേണ്ടിയിരുന്നത്? അതെ അതെ പഠിച്ചു മാതാജി. ആരാണ് ഒന്ന് പറഞ്ഞേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധകാലേ ച മാമേവ സ്മരമുക്തകളേവരം പ്രയാതി സ മദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാം. ചെല്ലട്ടെ മാതാജി. ചൊല്ലിക്കോളൂ. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്താവകളേബരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയലക്ഷ്മി മാതാജി. പിന്നെ അന്ധകാലേ ച മാമേവ സ്മരന്മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയാഃ. ഹരേ കൃഷ്ണ. വിമല മാതാജി. ഞാനുണ്ട്. അപ്പൊ ആദ്യം ഒരാളുണ്ടായത് ഇപ്പൊ 4 ആളായിട്ടുണ്ട്. അപ്പൊ ഉഷാറുണ്ട് എല്ലാവർക്കും. മാതാജി നമ്മളെ ഈ ക്വസ്റ്റിനകത്തെ മാതാജി രണ്ടാമത്തെ അധ്യായം 8-ലെ 2ാമത്തെ ക്വസ്റ്റിനകത്ത് അതിനകത്ത് 8:27 മാതാജി. അത് 8:7 അല്ലേ? ഒരു ഭക്തൻ തന്റെ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്തെ മനോഭാവം എന്തായിരിക്കണം എന്നാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറഞ്ഞത്. പക്ഷെ ഈ ക്വസ്റ്റിനകത്ത് തന്നേക്കുന്ന 8:27 മാതാജി. നോക്കാം നമുക്ക്. അത് വരുമ്പോ അതിലുണ്ടോ നോക്കാം. അതിന്റെയും ഇതിന്റെയും ഭാവാർത്ഥം തമ്മിൽ നമുക്കൊന്ന് നോക്കിയിട്ട്. അതിലില്ല മാതാജി. അത് ഞാൻ 8:27 ഞാൻ നോക്കി, അതിലില്ല. അതെ അല്ലെ? അവസാനം നമുക്ക് ചർച്ച ചെയ്യാം കേട്ടോ. അത് നോക്കാം. ഹരേ കൃഷ്ണ. ഇനി നമ്മൾക്ക് മാതാജി ഹരേ കൃഷ്ണ. എന്നെ സ്മരിക്കുന്നതായ സമയത്ത് എന്നെ സ്മരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതെ, അത് 8:7 ശ്ലോകത്തിലല്ലേ മാതാജി പറയുന്നത്? അതാ ഞാൻ ചോദിച്ചത്. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ വൈ വൈശ്യസ്യ സംശയ. ഭഗവാനെ സ്മരിക്കുക. ആ സമയത്ത് മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാല് ഭഗവാനില് പ്രാപിക്കാൻ സാധിക്കും. അതും ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം നിയതമായ കർമ്മവും ചെയ്യുക. ഇനി നമ്മൾക്ക് ഭരതമുനിയുടെ കഥ നോക്കാം.
അതായത് ഭരതമുനി പാണ്ഡവരുടെയും കൗരവരുടെയും പൂർവികനാണ്. ഭരത രാജാവായിരുന്നു. അദ്ദേഹം മഹാരാജാവായിരുന്നു. 9 പുത്രന്മാരുണ്ടായിരുന്നു. ഗൃഹസ്ഥാശ്രമ കടമയൊക്കെ നിർവഹിച്ച് വാനപ്രസ്ഥത്തിന് യാത്ര തിരിച്ചു. അങ്ങനെയാണ് അവര് കുറെ നാൾ കഴിയുമ്പോ ആ കസേരയും ചക്രവർത്തി പദമൊക്കെ വിട്ടിട്ട് അവര് വാനപ്രസ്ഥത്തിന് പോകും. അങ്ങനെ യാത്ര തിരിച്ച് കാട്ടില് ധ്യാനനിരതനായിട്ട് ഒരു പുഴക്കരയിൽ ഇരിക്കുമ്പോൾ ഒരു ഗർഭിണിയായ ഒരു മാൻ ഒറ്റപ്പെട്ട് ഓടി വന്ന്, അപ്പൊ സിംഹത്തിന്റെ ഗർജനം കേൾക്കണുണ്ട്. ഓടി വന്നിട്ട് വെള്ളം കുടിക്കുന്നതിനിടയില് സിംഹം തൊട്ടടുത്തെത്തി. അതോടുകൂടി പരിഭ്രാന്തയായിട്ട് ആ പാറയിൽ നിന്ന് ചാടി, വെള്ളത്തിലേക്ക് ചാടി. ആ ചാട്ടത്തിൽ തന്നെ ആ പൂർണ്ണ ഗർഭിണിയായ മാൻ പ്രസവിച്ചു. അത് ഒരു മാൻകുട്ടിയെ പ്രസവിച്ചു. പക്ഷേ അമ്മ മാൻ ഒഴുക്കിൽപ്പെട്ട് പോയി. അപ്പൊ ഭരതമുനി അവിടെ പ്രഭാത കൃത്യങ്ങള് ഒക്കെ ചെയ്ത് പൂജയ്ക്ക് വേണ്ട വെള്ളം ശേഖരിക്കാൻ വന്ന് നിൽക്കണ്ടായിരുന്നു. ആ സമയത്ത് ഭരതമുനി ആ കുഞ്ഞിനെ എടുത്ത്, അതിന്റെ ചിത്രം ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഇതാണ് ഭരതമുനി ആ കുഞ്ഞിനെ പരിപാലിക്കാൻ വേണ്ടി കുഞ്ഞിനെ എടുത്ത് കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാല് കുറച്ച് സമയം കൊണ്ട് തന്നെ, അല്ലെ പിറ്റേ ദിവസം കൊണ്ട് തന്നെ ആ മാനൊക്കെ അതിൻ്റെതായ കാര്യങ്ങളിലേക്ക് എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഒക്കെ തുടങ്ങുമായിരുന്നു. പക്ഷെ ഈ മാൻകുഞ്ഞിനെ പരിപാലിച്ചു. എപ്പോഴും ആ മാനിനെ കുറിച്ചായി തൻ്റെ യജ്ഞത്തിനിടയിലും ഭരതമുനിക്ക് ആ മാനിനെ കുറിച്ചായി ചിന്ത. വീണ്ടും ആ സിംഹമെങ്ങാനും വന്ന് ഈ മാൻകുഞ്ഞിനെ കൊണ്ടുപോകുമെന്നുള്ളൊരു ചിന്തയായിരുന്നു എപ്പോഴും. അപ്പൊ അവര് തമ്മില് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായി. ധ്യാനം ഒക്കെ മുടങ്ങി തുടങ്ങി. മാനിനെ ശ്രദ്ധിക്കുന്നതിലായി കൂടുതൽ സമയം മുഴുകി. അങ്ങനെ മാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ വൈകുമ്പോഴേക്കും മുനിക്ക് ആ മാനിനെ കുറിച്ച് കൂടുതൽ ചിന്തയായി. സിംഹം എങ്ങാനും കൊല്ലും എന്ന് ചിന്തിച്ചു, വിഷമിച്ചു. അങ്ങനെ വളരെ ക്ഷീണിതനായി. ആത്മാവ് വിടുന്ന സമയത്ത്, അത് കഴിഞ്ഞ് ആത്മാവ് വിടുന്ന സമയത്ത് എന്തിനെ കുറിച്ചാണ് ചിന്തിച്ചത്? നമ്മൾ അതിനു മുമ്പത്തെ ഇതിൽ കണ്ടു. ആത്മാവ് ഇടുന്ന സമയത്ത് ആ മാനിനെ കുറിച്ച് തന്നെ ചിന്തിച്ച് മാനിന്റെ രൂപത്തിലാണ് ജീവാത്മാവ് അദ്ദേഹത്തെ വിട്ടത്. അടുത്ത ജന്മം അദ്ദേഹത്തിന് ഒരു മാനിന്റെ ശരീരമാണ് ലഭിച്ചത്. പക്ഷെ ഒരു ഗുണം ഉണ്ടായിരുന്നു. ആ മാനിന് പൂർവജന്മത്തെക്കുറിച്ച് ഓർമ്മ വന്ന ആ മാൻ ആ ആശ്രമത്തിൽ നിന്ന് മാറിയില്ല. മറ്റ് ഋഷിമാരുടെ പ്രവൃത്തികളും മറ്റും കണ്ട് അവിടെ തന്നെ താമസിച്ച് അടുത്ത ജന്മം ഒരു വൈഷ്ണവ ഭക്തനായ ജഡഭരതനായിട്ടാണ് ജനനം ലഭിച്ചത്. അതാണ് ഭരതമുനിയുടെ കഥ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, നമ്മള് യം വാഭിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരു